പാലക്കാടും സമാനമായ സാഹചര്യമാണ്. ഇത്തവണ പാലക്കാട് സീരീസിൽ നിന്നുള്ള ടിക്കറ്റുകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. ഓണം ബമ്പറിൽ വിൽപ്പന പൊടിപൊടിക്കുകയാണ് വിവിധ കേന്ദ്രങ്ങളിൽ. പെരിന്തൽമണ്ണ, നമുക്ക് മലപ്പുറത്തെ സാഹചര്യം ഒന്ന് പരിശോധിക്കാം. ഞാനുള്ളത് പെരിന്തൽമണ്ണയാണ്. ഈ പെരിന്തൽമണ്ണ ഞാൻ നിൽക്കുന്ന ഇടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 20-ലധികം ലോട്ടറി കടകൾ ഇവിടെയുണ്ട്. ഇന്നത്തെ ദിവസം നമുക്കറിയാം എല്ലാവരും കാത്തിരിക്കുന്ന ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ് ഇന്നാണുള്ളത്. അതുകൊണ്ട് തന്നെ അവസാന ദിവസം പരമാവധി ഭാഗ്യാന്വേഷകർ ഈ ലോട്ടറി കടകളിൽ തേടിയെത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത് കൊണ്ട് തന്നെ 25 കോടിയുടെ ആ ഭാഗ്യം അത് ആർക്ക് ലഭിക്കുമെന്നറിയില്ല. അപ്പോൾ ഓരോരുത്തരും അവരുടെ ആ സാധ്യതകൾ അത് അവസാന നിമിഷം ഉറപ്പിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാകും. ഈ പെരിന്തൽമണ്ണയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പെരിന്തൽമണ്ണ ആ പഴയ ബസ് സ്റ്റാൻഡിലെ കോംപ്ലക്സിലാണ് ഇത്രയും അധികം ലോട്ടറി കടകൾ ഉള്ളത്. നമുക്ക് കാണാം രാവിലെ തന്നെ ആളുകളൊക്കെ ഇവിടെ എത്തി ആ ലോട്ടറി നോക്കുന്നതിന്റെ ആ കാഴ്ചകൾ. ഇതൊക്കെ ഇവരൊക്കെ ഏറ്റവും അധികം ഈ തൊഴിലാളികൾ വരുന്ന സ്ഥലം കൂടെയാണ്. ഇല്ലേട്ട് എത്ര കടയുണ്ട് ഇവിടെ? ഇവിടെ ഒരു 20 കടകളും ഉള്ള ഇതിനകത്തുണ്ടാവും. 20 കടകളകത്തുണ്ടാവും. അതില് ബമ്പറിന്റെ നല്ല സെയിലാണ്. ഇനിയിപ്പോ 2 മണിക്ക് നറുക്കെടുപ്പാണ്. അതിനു മുമ്പേ ആളുകള് വന്ന് എടുത്ത് പോകും. രണ്ടു മൂന്ന് മണിക്കൂറുകളല്ല. അതിലൊക്കെ മുഴുവൻ ടിക്കറ്റുകളും ഒഴിയും എന്നുള്ളൊരു സെയിലുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വാങ്ങിച്ചു പോകുന്നത്. പിന്നെ നമ്മള് മലയാളികളും മോശമല്ല, മോശക്കാരല്ല. 10 എണ്ണം എടുക്കുന്ന ആളുകളുണ്ട്, 5 എണ്ണം എടുക്കുന്ന ആളുകളുണ്ട്. പല രീതിയിൽ ലോട്ടറി എടുക്കാനല്ലേ? ആ 5 എണ്ണം എടുത്തു. ഇതുവരെ 10,000 കിട്ടി. ഇത്തവണത്തെ ഭാഗ്യം പ്രതീക്ഷിച്ചാണ്. ഭാഗ്യം പ്രതീക്ഷിച്ചാണ്. ഞാൻ ജില്ലകളുടെ അടിസ്ഥാനത്തിലൊക്കെയാണല്ലോ അതിന്റെ. ഏത് ജില്ല നിങ്ങൾ എടുത്തത്? ഞാന് മലപ്പുറം. മലപ്പുറം തന്നെ എടുത്തത്. കിട്ടട്ടെ. കിട്ടട്ടെ, ഉഷാറാവട്ടെ. എങ്ങനെ എല്ലാ ആൾക്കാരും ജില്ല? ആ ജില്ല ചോദിച്ചു വരും. പാലക്കാടുണ്ടോ, കൊല്ലമുണ്ടോ ഒക്കെ ചോദിച്ചു വരുന്നുണ്ട്. ഏറ്റവും അധികം പോകുന്ന ഏത് ജില്ല? ഇപ്പോ എല്ലാം പാലക്കാടാണ് കൂടുതൽ പോയിരിക്കുന്നത്. ഭാഗ്യത്തിന്റെ ഒരു സാന്നിധ്യം. ആ അവിടെയാണ് കൂടുതൽ ടിക്കറ്റ്. അധികം പാലക്കാട് ജില്ലയിലെ ടിക്കറ്റാണ് അധികം പോയിട്ടുള്ളത്. ഇനിയിപ്പോ കുറച്ച് മണിക്കൂർ കൂടി ഉള്ളത്, എന്താ പ്രതീക്ഷ? ടിക്കറ്റ് പോകാനും പോയിരിക്കാനും ചാൻസ് ഉണ്ട്. 1 മണി സമയത്താണ് ഏറ്റവും കൂടുതൽ പോവുക. ആ സമയത്താണ് പോവുക. പോയില്ലെങ്കിൽ ഞങ്ങൾ അതിൽ ഇരിക്കും. ബാക്കി നമുക്ക് മറ്റു കടകളിലൂടെ പോവാം. ഇവിടെ മറ്റൊരു കട. ഇവിടെ നേരത്തെ പറഞ്ഞ 20 കടകളാണ് പെരിന്തൽമണ്ണ ഈ മുനിസിപ്പൽ ഈ കോംപ്ലക്സിലുള്ളത്. പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കും ആളുകളൊക്കെ രാവിലെ ജോലിക്ക് പോകുന്നത് ഇവിടെ നിന്നാണ്. അപ്പോ ഈ ജോലിക്ക് പോകുന്നവരൊക്കെ ഇവിടെ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് പോകുന്നു. എന്താ ടിക്കറ്റൊക്കെ എടുത്തോ? ആ എടുത്തു. ഇന്നിപ്പോ ഓണമൊപ്പന്റെ ഒരു പ്രതീക്ഷയിലാണോ? ആ പ്രതീക്ഷയിലാണ്. ഒരു പൈസ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ എടുത്തിരുന്നോ? ആ എടുത്തിരുന്നു. ഇതുവരെ എന്തെങ്കിലും സമ്മാനം കിട്ടിയിട്ടുണ്ടോ? ബമ്പറിന്റെ പൈസ കിട്ടിയിട്ടില്ല, മറ്റേ ഇതിന്റെ പ്രൈസ് കുറെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഏത് സീരീസ് സെലക്ട് ചെയ്ത്? ഇപ്പോ അങ്ങനൊന്നുമില്ല. കാണുന്നതിന് നമ്പറൊക്കെ ചോദിച്ചു വാങ്ങിക്കുന്നു കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ പ്രൈസ് ഇപ്പൊ വളരെ പൊതുവെ കുറവല്ലേ. പെരിന്തൽമണ്ണ ഒരുപാട് ലോട്ടറി കട ഒരുപാട് കടയുണ്ട്. ഇവിടെ മറ്റൊരു ലോട്ടറി കട ഇതിനപ്പുറത്തുണ്ട്. ഇവിടെ മറ്റൊരു കട നമുക്ക് കാണാൻ സാധിക്കും. എല്ലായിടത്തും ഓണം ബമ്പറിന്റെ കച്ചവടം. ചേട്ടാ എങ്ങനെയുണ്ട് ഓണം ബമ്പറിന്റെ സെയില്? ഓണം ബമ്പർ കുഴപ്പമില്ല, അത്യാവശ്യം സെയിലുണ്ട്. ഉച്ചവരെയുള്ളൊരു സമയമുള്ള ഇന്ന് 2 മണിവയ്ക്ക് നറുക്കെടുക്കും. അതിന്റെ മുന്നായിട്ട് ടിക്കറ്റുകളൊക്കെ കഴിഞ്ഞ് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ മൂവിങ് ഉണ്ട്. ഏതൊക്കെ സീരീസാണ് ചോദിച്ചു ആളുകൾ? അങ്ങനെ ആളുകളെ ചോദിക്കുന്നത് പാലക്കാട് ടിക്കറ്റാണ് അധികം ചോദിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഇപ്രാവശ്യം റെക്കോർഡ് വിൽപ്പനയാണ് നടന്നിരിക്കുന്നത്. എല്ലാ ജില്ലകളെക്കാട്ടും സംബന്ധിച്ച് പാലക്കാട് ജില്ലയിലാണ് ഇപ്രാവശ്യം റെക്കോർഡ് വിൽപ്പന നടന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങളടക്കം പാലക്കാട് ടിക്കറ്റാണ് ഏറ്റവും കൂടുതൽ വിറ്റിരിക്കുന്നത്. അതുകൊണ്ടല്ല, പാലക്കാട് വെച്ചാല് നമ്മുടെ ഈ തമിഴ്നാടിന്റെ ഒക്കെ ബോർഡർ അടുത്ത് കിടക്കുന്നതുകൊണ്ട് പാലക്കാട് ജില്ലയിൽ ഈ ഓണം ബമ്പറിന് പ്രത്യേക ഒരു സെയിലാണ്. കൊഴിഞ്ഞമ്പാറ ആ ഭാഗത്തൊക്കെ, ചിറ്റൂര്, ഒറ്റപ്പാല സൈഡിലൊക്കെ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് കിടക്കണമുണ്ട്. പാലക്കാട് ജില്ലയിൽ നിന്ന് ഇഷ്ടംപോലെ ഓണം ബമ്പറുകൾ ഹോൾസെയിലും റീറ്റെയിലായിട്ട് പോകുന്നുണ്ട്. അടിച്ചാലും പാല എവിടെയെന്ന് പറയാൻ പറ്റില്ല, മലപ്പുറത്താവും. അത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കോഴിക്കോട് ആവാം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ, ഞാൻ കൊല്ലംകോട ചിറ്റൂരായിട്ട് അടിച്ചത് കോഴിക്കോട് വീട്ടിടിക്കറ്റിനാണ്. അപ്പൊ വിൽപ്പന ഏത് ജില്ല ആയിക്കോട്ടെ, കിട്ടുന്നത് ചിലപ്പോ തിരുവനന്തപുരത്താവും, ചിലപ്പോ കണ്ണൂരാവും. പണ്ടത്തെക്കാട്ടും കൂടുതലേ ഇപ്പൊ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാരൊക്കെ ധാരാളമായിട്ട് വാങ്ങുന്നത്. അയ്യോ, അന്യസംസ്ഥാനം മലയാളിസിനെക്കാട്ടും കൂടുതൽ അന്യസംസ്ഥാനക്കാരാണ് ബമ്പർ എടുക്കുന്നത്.
ലോട്ടറി കട ഏറ്റവും ഈ കോംപ്ലക്സിന്റെ ഉള്ളിലുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ റോഡിനും ഉണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഒരു കാത്തിരിപ്പാണ്. അതെ അതെ, ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷയാണ്. ഇന്ന് ഈ വെളുപ്പിനൊരു 4:30 കട തുറന്നു. ഇന്ന് വൈകുന്നേരത്തെ ഒരു 10:30 വരെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ദിവസം ഒരു പ്രതീക്ഷയാണ്. ഇനിയിപ്പോ ഇതിന് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഇപ്പൊ ചെലവാകാൻ പോണത് ഒരു മണിയുടെയും 2 മണിയുടെയും ഇടയിലാണ് ആളുകൾ ഏറ്റവും കൂടുതൽ അവസാന നിമിഷത്തില്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഓണമ്പമ്പറിന്റെ കഷ്ടം പോലെ ആൾക്കാർ ക്യൂ നിൽക്കുകയായിരുന്നു. അതായത് എല്ലായിടത്തും കഴിഞ്ഞ് ലാസ്റ്റ് എവിടെ കിട്ടുക ഇച്ചിരി ഓടിയും കൊണ്ട് നടക്കുകയായിരുന്നു. പിന്നെ ഗവൺമെന്റ് പ്രാവശ്യം 25 കോടി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളൊന്നര എടുക്കുള്ളൂ, ഒന്നര എടുക്കും. മറ്റേത് മാറഞ്ചണ്ടൊക്കെ എടുക്കും. അത് ഓണമ്മ പറയാത്ത ടിക്കറ്റുകൾ ഡെയിലി എടുക്കും. ഡെയിലി എടുക്കലുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിന്റെ ഒരു പ്രതീക്ഷയാണ് അല്ലേ? പെരിന്തൽമണ്ണയിൽ ഈ ലോട്ടറി മാർക്കറ്റിൽ നിന്നുള്ള കാഴ്ചകൾ പുലർച്ചെ 4:30 തുറന്നിട്ടുണ്ട്. നല്ല തിരക്ക് രാവിലെ അനുഭവപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും ഉച്ചയോടെ ഈയൊരു ലോട്ടറിയുടെ നറുക്കെടുപ്പ് പൂർത്തിയാകും വരേക്ക് വലിയ തിരക്ക് തന്നെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാലക്കാട് സീരീസിനാണ് ഏറ്റവും അധികം കച്ചവടം എന്നാണ് ഈ ഒരു മേഖലയിലുള്ളവർ പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് കുറച്ച് മണിക്കൂറുകളോട് കാത്തിരിക്കാം ഈ ഒരു വർഷത്തെ ഓണം മെമ്പറിന്റെ വിജയി ആരാണെന്ന് അറിയുവാൻ വേണ്ടി. അഖിലോട്ട് പറഞ്ഞപ്പം CBN മോദ് News 18.